രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण माताजी. थैंक यू माताजी. हरे कृष्णा. प्रणाम माताजी. मणिभूषिता माताजी. हरे कृष्णा. हरे कृष्ण माताजी. प्रणाम माताजी. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഹരേ हरे कृष्ण माताजी. प्रणाम माताजी. हरे कृष्ण प्रणम माताजी. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കാണുന്നുണ്ടല്ലോ അല്ലെ? ക്ലിയർ അല്ലേ? ओके माताजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति सोपदान्तिकं. वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवां च श्रीरूपं सागरजातं सागण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्यदेवं श्रीराधा कृष्णपादान् सागण ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते. तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 17 ശ്രദ്ധാ വിഭാഗങ്ങൾ. 17ാമത്തെ ദിവസമാണ് നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ട്. ഇന്ന് 17ാമത്തെ ദിവസം ശ്രദ്ധാ വിഭാഗങ്ങൾ എന്നാണ് ഇന്നത്തെ അധ്യായത്തിന് പ്രഭാതർ കൊടുത്തിരിക്കുന്ന പേര്. ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം. അപ്പൊ ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് അല്ലെ, നമ്മൾ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഓരോ സ്വഭാവങ്ങൾ രൂപീകരിക്കപ്പെടുന്നു നമ്മൾ പറഞ്ഞു. ആ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്തുണ്ടാവും? നമുക്ക് ഓരോ വിശ്വാസങ്ങൾ ഉണ്ടാവും. ആ വിശ്വാസങ്ങൾ അനുസരിച്ച് ഓരോ വിഭാഗങ്ങളാക്കി തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഓരോരുത്തരുടെ എന്താ പറയാ, നമ്മൾ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ സ്വഭാവം രൂപീകരിക്കുന്നത്. അതനുസരിച്ച് നമുക്ക് ഓരോ വിശ്വാസങ്ങൾ ഉണ്ടാവും. ആ വിശ്വാസത്തിനനുസരിച്ച് എന്താണ് ഓരോ എന്താണ് സത്വഗുണത്തിലുള്ളവരെ, രജോ ഗുണത്തിലുള്ളവരെ, തമോ ഗുണത്തിലുള്ളവരെ, അങ്ങനെ ഓരോ വിഭാഗങ്ങളായിട്ട് തിരിക്കുകയാണ്. അതില് ഓരോരുത്തരുടെയും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും പിന്നെന്താണ് യജ്ഞങ്ങൾ ചെയ്യുന്നതും ഭക്ഷണത്തിലുള്ള വ്യത്യാസങ്ങൾ, ഇത് ഓരോ വിഭാഗത്തിലും വ്യത്യാസം ഉണ്ടാവും. അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. നല്ലൊരു അധ്യായമാണ്, നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്തമാഹോ രജസ്തമാ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അർജുനൻ എന്താണ് ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുകയാണ്, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണെന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അതില് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇതിലേതാണ് അവരിൽ കാണുന്നത്? അപ്പൊ സ്വന്തം തന്നിഷ്ടത്തിന് അല്ലെ, തന്നിഷ്ടത്തിന് ആരാധന ചെയ്യുക, സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്തായിരിക്കും? ചിലപ്പോ ആൾദൈവങ്ങള്, അവര് ചിന്തിക്കുന്ന ആൾദൈവങ്ങളായിരിക്കും അവർ ആരാധന ചെയ്യുന്നവര്. അപ്പൊ അത് അവര് ഏത് ഗുണത്തിലാണ് പെടുന്നത്? സത്വഗുണത്തിലാണോ, രജോ ഗുണത്തിലാണോ, തമോ ഗുണത്തിലാണോ വരുന്നത് എന്നാണ് ആര് ചോദിക്കുന്നത് ഇവിടെ? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അതായത് വേദശാസ്ത്രങ്ങളൊന്നും പിന്തുടരാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുക, അങ്ങനെ ചിന്തിക്കുന്നവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നാണ് ഇവിടെ ആർക്ക് അറിയേണ്ടത്? അർജുനന് അറിയേണ്ടത്. ഭഗവാൻ എന്താ പറയുന്നത്? അപ്പൊ സത്വ അനുരൂപ സർവസ്യ ശ്രദ്ധ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോയോ യശ്രദ്ധാസ ഏവസ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ. ഇതിന്റെ സൗണ്ട് കിട്ടാൻ എന്താ വേണ്ടേ? വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. ഭഗവാൻ എന്താ പറയുന്നത്? ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതികളുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിരിക്കും. അപ്പൊ ജീവാത്മാവിന്റെ നമ്മള് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പ്രവർത്തികൾ അനുസരിച്ച് നമ്മളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും വരാ? ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ചായിരിക്കും നമ്മളുടെ സ്വഭാവം വരുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മളുടെ വിശ്വാസം വരും. അത് സാത്വികമാവാം, രാജസികമാകാം, താമസികമാകാം എന്നാണ് ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ത്രിഗുണങ്ങൾക്കനുസരിച്ച് ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. ഈ താൻ ആർജിച്ച ഈ ഗുണങ്ങൾക്കനുസരിച്ച് അവർക്ക് ഓരോ വിശ്വാസങ്ങൾ ഉണ്ടാകും. അപ്പൊ ഈ സത്വഗുണത്തിലുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും? ദേവാരാധന നടത്തും. രജോ ഗുണത്തിലുള്ളവര് ആരെയാണ് ആരാധിക്കുന്നത്? അസുരന്മാരെയാണ് ആരാധിക്കുന്നത്. രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അങ്ങനെ ഓരോരുത്തരും ഏത് ഗുണത്തിലാണോ പെടുന്നത് അതനുസരിച്ചാണ് ആരാധനാക്രമം വരുന്നത് എന്ന് ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് നോക്കാം അടുത്തതില്. യജന്തേ സാത്വിക ദേവാൻ യക്ഷരക്ഷാംസി രാജസഃ പ്രേതാൻ ഭൂതഗണാൻ ചെന്യേ യജന്തേ താമസാ ജനഃ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കുന്നു. രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ എന്താ ഇവിടെ ഭഗവാൻ പറയുന്നത്? സാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരെ ആരാധിക്കുന്നു? ദേവന്മാരെ ആരാധിക്കുന്നു. രാജസിക സ്വഭാവത്തിലുള്ളവരോ അസുരന്മാരെയും തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെയും ആരാധിക്കുന്നു. അപ്പൊ 3 ഗുണത്തിലുള്ളവരെ ആരാധിക്കുന്നത് പറഞ്ഞു. സാത്വികരായിട്ടുള്ളത് ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികൾ ആരാധിക്കും. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവർ ഈ കാറ്റഗറിയിൽ വരുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഇതിൽ വരുന്നുണ്ടോ? സാത്വികരായവരെ ഭഗവാനെ സാത്വികരായ ദേവന്മാരെ ആരാധിക്കുന്ന പറഞ്ഞ ദേവന്മാരിൽ ഭഗവാൻ വന്നിട്ടുണ്ടോ അവിടെ? അപ്പോ ഇല്ല അല്ലെ? ദേവന്മാരിൽ ഭഗവാൻ വന്നിട്ടില്ല എന്നല്ല അതിനർത്ഥാക്കണത്. സാത്വികരായിട്ടുള്ള ജനങ്ങള് ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അപ്പൊ ദേവന്മാരെ ഭഗവാനെ ആരാധിക്കുന്നവരോടെ ഇതിൽ വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർ എങ്ങനെയായിരിക്കും വരുന്നത്? ശുദ്ധ സത്വഗുണത്തിലുള്ളവർ. ശുദ്ധ സത്വത്തിലുള്ളവരാണ് ആരാധിക്കുന്നത്? ഭഗവാൻ ആരാധിക്കുന്നവര്. ഭഗവാൻ ആരാധിക്കണമെങ്കിൽ എന്താണ്? ശുദ്ധ സത്വത്തിലുള്ളവരായിരിക്കും ഭഗവാൻ ആരാധിക്കുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് സാത്വിക സ്വഭാവത്തിലുള്ളവരും രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കുന്നു. തമോ ഗുണത്തിലുള്ളവര്
ഭൂതപ്രാതാദികളെ ആരാധിക്കുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അതല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ദേവന്മാരെ നമ്മൾ ആരാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അസുരന്മാരെ ആരാധിക്കുന്നത്, രാജസ സ്വഭാവികളും അസുരന്മാരെ ആരാധിക്കുന്നതിനാണ് എന്തെങ്കിലും ഒരു സിദ്ധിക്കൊക്കെ വേണ്ടിയിട്ട് അസുരന്മാരെയൊക്കെ ആരാധിക്കുന്നുണ്ട്. തമോ ഗുണ പ്രധാനികൾ ആരെയാണ് ആരാധിക്കുന്നത്? ഭൂതപ്രാതാദികളെയാണ് ആരാധിക്കുന്നതെന്ന് പറയാം. പിന്നെ ഭഗവാൻ ആരാധിക്കുന്നവരാണ് സത്വം വിശുദ്ധ വാസുദേവ ശബ്ദം ഇതെന്ന് ഭാഗവതത്തിൽ പറയണം. അപ്പൊ ശുദ്ധസത്വത്തിലുള്ളവര് വാസുദേവനെ ആരാധിക്കും. അപ്പൊ വിശുദ്ധ സത്വാവസ്ഥയിലുള്ളവരാണ് ആരാധിക്കുന്നത്? ഭഗവാൻ ആരാധിക്കുന്നത്. അപ്പൊ ശുദ്ധ സത്വത്തിലുള്ളവരാണ് ഭഗവാനെ ആരാധിക്കുന്നവര്. അവര് ഭഗവാനെ ആരാധിച്ച് ഭഗവാന്റെ അതീന്ദ്രിയമായ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അടുത്തതിൽ എന്താ പറയണത്? അശാസ്ത്ര വിഹിതം ഘോരം തപ്യന്തേ യേ തപോജനഃ ദംഭോഹങ്കാര സംയുക്ത കാമരാഗബലാന്വിതഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കൂടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാതെ കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ അസുരന്മാരാണ്. അപ്പോ ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിൽ എന്തൊക്കെ ചെയ്യണത്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായിക്കൊണ്ട് അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കൂടികൊള്ളുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രനിഷ്ഠമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ എങ്ങനെയുള്ളവരാണ്? അസുരിക സ്വഭാവമുള്ളവരാണ്, അസുരന്മാരാണെന്ന് പറയാം. അപ്പൊ നമ്മള് കാമം, ആസക്തി എന്ന നമുക്കുള്ള ഒരു ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അഹംഭാവത്തോടു കൂടി നമ്മളെ ശരീരത്തിനെ ഉപദ്രവിക്കുക, പിന്നെ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദ്രോഹിക്കുക, പിന്നെ ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം അല്ലാതെ കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ ആരാണ്? അവരെല്ലാം അസുരന്മാരാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വ്രതങ്ങള് ഭഗവാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. ഭഗവാൻ ഇത്തരത്തിലുള്ള ഉപാസനകളൊക്കെ എന്താണ്? മരണത്തിലേക്ക് കലാശിക്കുന്നവയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തികൾ ആരനുകൂലിക്കുന്നില്ല? ഭഗവാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. ഇതൊക്കെ അനുഷ്ഠിക്കുന്നവര് അസുരന്മാരാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഭഗവാനെ നിന്ദിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ ഭഗവാനെ നിന്ദിക്കലാണെന്ന് കൂടി ഭഗവാൻ ഇവിടെ പറയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ ഇപ്പൊ നമ്മളെ ശരീരത്തിനെ ഉപദ്രവിക്കുകയാണ് ചെയ്യണത് അല്ലെ? നമ്മളെ മണ്ണിൽ തല കുഴിച്ചിടുക, പിന്നെ നമ്മൾ നാക്കിൽ ശൂലം കയറ്റുക, ഇതൊക്കെ ചെയ്യണ കണ്ടിട്ടില്ല? ഇതൊക്കെ എന്താണ്? ശരീരത്തിനെ ഉപദ്രവിക്കുകയാണ് ചെയ്യണത്. നമ്മളെ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും ശരീരത്തിനെയും തന്നെ ഉപദ്രവിക്കുന്ന ശാസ്ത്രത്തിൽ പറയാത്ത തപസ്സുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? അസുരന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയാണ്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. അപ്പൊ ഭക്ഷണത്തിൽ പോലും ആർക്ക് ഉണ്ടാവും എന്ന് പറയുന്ന വ്യത്യാസം ഉണ്ടാവും. ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസം ഉണ്ടാവും. അത് താമസികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും സാത്വികമായിട്ടുള്ള ആളുകളുടെ ആ ഗുണത്തിനനുസരിച്ച് ഭക്ഷണ രീതിയിലും വ്യത്യാസം എല്ലാവരിലും ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ യജ്ഞങ്ങൾ, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി ഇനി കേട്ടുകൊള്ളാം. അപ്പൊ ഭക്ഷണത്തിനെ പറ്റിയിട്ടും യജ്ഞം, ദാനം, തപസ് ഈ 4 കാര്യങ്ങളിൽ പറ്റിയിട്ടാണ് ഇനി ഭഗവാൻ അർജുനന് വിവരിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഈ 4 കാര്യങ്ങളും ത്രിഗുണങ്ങളുടെ ഏത് ഗുണാണോ മുന്നിൽ നിൽക്കുന്നത് അതനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അതാണ് ഇനി ഭഗവാൻ ഇനിയിപ്പോ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് സാത്വികമായിട്ടുള്ളവരെ പറ്റി, സാത്വികരെ കുറിച്ചാണ് പറയണത്. ഭക്ഷണത്തിന് പറയണത് എന്താണ്? ആയു സത്വബലാരോഗ്യം സുഖ പ്രീതി വിവർധനഃ രസ്യ സ്നിഗ്ധ സ്ഥിരാകൃത്യ ആഹാര സാത്വിക പ്രിയഃ. ദീർഘായുസ്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നതും ആരോഗ്യത്തെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസാധ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവങ്ങൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയുള്ളതായിരിക്കും? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യത്തിന് സംതൃപ്തി വളർത്തുക, പിന്നെ രസവത്വം, പ്രീതികരവും സ്നിഗ്ധവും. സ്നിഗ്ധം എന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കണത് ഇവിടെ?
സ്നിഗ്ധം എന്ന് പറഞ്ഞാല് സ്നിഗ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണങ്ങള്, ആസ്വാദ്യമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ശരീരത്തിന് ഓജസ്സും തേജസ്സും നൽകുന്ന രീതിയിൽ, ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും നൽകുന്നത്, ഇങ്ങനത്തെ ഭക്ഷണമായിരിക്കും ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. നമ്മളെ ഇസ്കോണില് ഭഗവാന് നമ്മൾ നിവേദിക്കാനായിട്ട് നിവേദ്യം വെക്കും അല്ലെ, നിവേദിക്കാനായിട്ട് വെക്കുമ്പോ നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താണ് ഭഗവാൻ ഓഫർ ചെയ്യാൻ നമ്മൾ 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞില്ലേ, പത്രം പുഷ്പം ഫലം തോയം, ഇതെങ്കിലും നമ്മൾ ചെയ്യണം എന്നാ പറയണത്. പത്രം പുഷ്പം ഫലം തോയം, ഇത് ഏറ്റവും ചുരുങ്ങിയതാണ് പറഞ്ഞത്, ഏറ്റവും ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതെങ്കിലും എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് അത് ചെയ്യാം. പിന്നെ എല്ലാ ഫലങ്ങളും, ഫ്രൂട്ട്സ്, എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഭഗവാൻ ഓഫർ ചെയ്യാം. നമുക്ക് പാലുൽപ്പന്നങ്ങൾ എല്ലാം നമുക്ക് ഓഫർ ചെയ്യാം. നമ്മൾ ഉള്ളി വെളുത്തുള്ളി ഉപയോഗിക്കാത്ത, നോൺ വെജ് അല്ലാത്ത എല്ലാ ഭക്ഷണവും നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാൻ ഓഫർ ചെയ്ത, ഭഗവാൻ നിവേദിച്ചിട്ട് നമുക്ക് ഭഗവാന് നിവേദിക്കാനായിട്ട് വെക്കാം. നമുക്ക് അതിനുശേഷം അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് നമുക്കത് സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള ഭക്ഷണം നമുക്ക് എന്ത് പറയാം, സാത്വികമായിട്ടുള്ള ഭക്ഷണമാണ്. കാരണം അത് ഭഗവാന്റെ കാരുണ്യാണ് അല്ലെ. അത് അങ്ങനത്തെ ഭക്ഷണമാണ് ആര് ഇഷ്ടപ്പെടുന്നത്, സാത്വികര് ഇഷ്ടപ്പെടുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം പറഞ്ഞു. ഇനി അടുത്തത് രാജസികരെ പറ്റി പറയാണ്. കയ്പ്, പുളിപ്പ്, ഉപ്പ്, രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കുന്നവയാണ്. അപ്പൊ രാജസിക സ്വഭാവികൾക്ക് ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് ഇഷ്ടം? ഭയങ്കര കയ്പുള്ളത്, പുളിപ്പുള്ളത്, ഉപ്പുള്ളത്, എരിവുള്ളത്, ചൂടുള്ളത്, വരൾച്ച, വരണ്ടിരിക്കുന്ന ഡ്രൈ ആയിട്ടുള്ള ഇങ്ങനത്തെ ആഹാര പദാർത്ഥങ്ങളാണ് ആര് ഇഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവികത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. ഇത് നമുക്കറിയാം, കൂടുതൽ എരിവ് കഴിച്ചാല്, കൂടുതൽ ഉപ്പ് കഴിച്ചാല്, ഇതൊക്കെ എന്താണ്, ഭയങ്കര ചൂടുള്ളത് കഴിച്ചാൽ ഇതൊക്കെ എന്താണ്, നമുക്ക് അസുഖങ്ങൾക്ക്, രോഗങ്ങൾക്ക് ഇടവരുത്തുന്നതാണ് അല്ലെ, വഴിവെക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാനായിട്ട് പാടില്ല. പക്ഷെ രാജസിക സ്വഭാവികൾക്ക് എന്താണ്, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഇഷ്ടപ്പെടുന്നത് എന്നാണ് പറയുന്നത്. മുളക് കഴിക്കുക, മുളകൊക്കെ കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എരിവായിരിക്കില്ല, പക്ഷെ ഇതൊക്കെയാണ് അവരുടെ ഇഷ്ടമുള്ള ഭക്ഷണം. ഇനി താമസികരായിട്ടുള്ളവരോ, യാതയാമം ഗതരസം പൂതി പരിഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേത്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇനി താമസ സ്വഭാവികൾക്ക് ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് ഇഷ്ടം ഉണ്ടാവുന്നത്? 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്താല്, സ്വാദ് നഷ്ടപ്പെട്ടാല്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയുള്ള ഭക്ഷണമാണ്? ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടമായിട്ടുള്ളതും ഒട്ടും കഴിക്കാൻ പറ്റാത്ത, സ്വാദ് നഷ്ടപ്പെട്ട തരത്തിലുള്ള ഭക്ഷണങ്ങൾ. പിന്നെ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തതെന്നും പറയുന്നുണ്ട്. ഇത്തരം ഭക്ഷണങ്ങള് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തതെന്ന് എന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുന്നത്? സാധാരണ നമ്മുടെ നാട്ടില്, കേരളത്തിൽ എല്ലാവരും രാവിലെ തന്നെ ചോറ് വെക്കുന്നവരായിരിക്കും അല്ലെ. അപ്പൊ നമ്മളൊക്കെ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്ത ഭക്ഷണം ആയിരിക്കില്ല നമ്മളൊക്കെ കഴിക്കുന്നത് വീട്ടില്. മിക്ക വീട്ടിലും അങ്ങനെ ആയിരിക്കില്ല ചെയ്യാ. നമ്മള് കേരളത്തിൽ നമ്മ കണ്ടിട്ടുള്ള ഒരു സിസ്റ്റം എങ്ങനെയാണ്, രാവിലെ തന്നെ എഴുന്നേറ്റ് ചോറിനുള്ള എന്താ പറയാ, അടുപ്പത്ത് ചോറ് വെക്കുകയാണെങ്കിൽ ചോറിന് തീ കൂട്ടിയിട്ടാണ് ബാക്കിയുള്ള പണികൾ നടക്കുക. അങ്ങനെയല്ലേ സാധാരണ മിക്ക വീട്ടുകളിൽ ചെയ്യാറ്? ആണോ? അതെ. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന തെറ്റല്ലേ? കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. സോറി, കേരളം മാത്രല്ല എല്ലാ സ്ഥലത്തും ഉണ്ട്. അല്ല, കേരളത്തിൽ മാത്രമാണ് അങ്ങനെയുള്ളത്. എനിക്ക് തോന്നുന്നത് നോർത്ത് ഇന്ത്യയിലൊന്നും അങ്ങനെയല്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ രാവിലെ കിച്ചണിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കിച്ചണെ വൃത്തിയാക്കി അവർ അടച്ചു. അത് കഴിഞ്ഞിട്ട് 11 മണി 11:30 12 മണി ആകുമ്പോഴാണ് പിന്നെ അവർ കിച്ചണിൽ കയറുന്നത്. അവർ കയറി പിന്നെ ആ സമയത്തേക്ക് കഴിക്കാനായിട്ട് അവരുണ്ടാക്കി പിന്നെ അവർ ഉപയോഗിക്കുക. അങ്ങനെയാണ് ചെയ്യുക. നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ്, അവരുടെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. ചോറായാലും ആ സമയത്ത് അവർ 12 മണി ആകുമ്പോഴാണ് പിന്നെ കിച്ചണിൽ കയറുക. പക്ഷെ നമ്മളവിടെ അങ്ങനെയല്ല, നമ്മൾ ആദ്യം ചോറ ഉണ്ടാക്കുക ആണല്ലോ അല്ലെ. നമ്മളെ നാട്ടിലൊക്കെ ഫസ്റ്റ് തന്നെ ചോറാ നമ്മൾ വെക്കുക, അതിനുശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണം തീരുമാനിക്കുക. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു രീതി തെറ്റാന്നാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് അതിന്റെ കാരണം ഒത്തിരി പഴകിയതാ കഴിക്കണം എന്നുള്ള അർത്ഥത്തിലാ പറഞ്ഞത്. അതല്ല, നമ്മളത് പറഞ്ഞു വന്നത്, അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ശരിക്കും?
നമ്മളെ ശരീരത്തിന് എനർജി ഉണ്ടാവാൻ വേണ്ടിയിട്ട് അല്ലെ, നമ്മളെ ശരീരത്തിന് ആരോഗ്യം കിട്ടാനായിട്ട്, എനർജി കിട്ടാൻ വേണ്ടിയിട്ട്, ഊർജം കിട്ടാനൊക്കെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോ അതിന്റെ 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്താലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ അത് സ്വാഭാവികമായിട്ട് അതിന്റെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഗുണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കേണ്ടത് നമുക്ക്. ഇപ്പൊ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്താലുള്ളൊരു പ്രോബ്ലം വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗുണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ. അതാണ് അതിന്റെ വ്യത്യാസം വരുന്നത്. ഇപ്പൊ നമ്മളത് കഴിക്കുന്നത് തെറ്റെന്നല്ല പറയണത്. അപ്പൊ എന്താണ് നമ്മൾ കഴിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്? നമുക്ക് ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, നമുക്ക് ഊർജ്ജം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. പക്ഷെ എന്താണ് സംഭവിക്കുക, നമ്മൾ നേരത്തെ 3 മണിക്കൂർ മുന്നും പാകം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഗുണം അത് നമുക്ക് കുറഞ്ഞു വരും. അപ്പൊ സമയം ലേറ്റ് ആകും തോറും അതിന്റെ ഗുണം കുറഞ്ഞു വരും. അതുകൊണ്ടാണ് 3 മണിക്കൂർ എന്നുള്ളൊരു ടൈം വെച്ചിരിക്കുന്നത്. ബേസിക് ആയിട്ട് റീസൺ അതാണ്. അത് ചെയ്യുന്നത് തെറ്റെന്നല്ല പറഞ്ഞത്, അങ്ങനെയാണ്. അപ്പൊ നമുക്കിപ്പോ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് പോകുന്നവർ അങ്ങനെ തന്നെ പോകും. എന്നാലും ഞാൻ പറഞ്ഞതാണ് കേട്ടോ അത്. ഹരേ കൃഷ്ണ. പിന്നെ രാജസിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്ന ഭക്ഷണത്തിനെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ ഭക്ഷണത്തില് 3 തരത്തിലുള്ളത് പറഞ്ഞു. താമസികവും രാജസികവും സാത്വികവും പറഞ്ഞു. സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാന്ന് പറഞ്ഞു നമ്മള്? ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവണ, ബലം നൽകുന്ന, ഊർജം തരുന്ന. പിന്നെന്താണ് സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം? ഊർജം തരുന്ന, ബലം നൽകുന്ന, മറന്നല്ലോ, സന്തുഷ്ടിയും സംതൃപ്തിയും നൽകുന്ന, ദീർഘായുസ് നൽകുന്ന ഭക്ഷണമൊക്കെയാണ് ആർക്കിഷ്ടം? സാത്വികർ ഇഷ്ടപ്പെടുന്നത്. രാജസിക സ്വഭാവികളോ ഭയങ്കര എരിവും കയ്പും പുളിപ്പും മധുരമൊക്കെ ഉള്ള എരിവും അങ്ങനത്തെ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. താമസിക സ്വഭാവത്തിലുള്ളവരാണെങ്കിലോ, താമസിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത് 3 മണിക്കൂർ അതുപോലെ തന്നെ സ്വാദം ഇഷ്ടപ്പെടുന്നത്, ദുർഗന്ധമുള്ളത്, ഉച്ചിഷ്ടവും തൊടാൻ കൊള്ളാത്ത ഭക്ഷണമൊക്കെയാണ് ആർക്ക് ഇഷ്ടം വരുന്നത്? താമസിക സ്വഭാവികൾക്ക് ഇഷ്ടം വരുന്നത്. അപ്പൊ നമ്മൾ ഭക്ഷണത്തിന്റെ കാറ്റഗറി കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മള് യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. യജ്ഞം ഇതേപോലെ തന്നെ 3 തരത്തില്. ഫസ്റ്റ് നമ്മൾ സാത്വികമായിട്ടുള്ള യജ്ഞം പറയാ. സാത്വികമായിട്ടുള്ള യജ്ഞത്തിൽ എന്താ പറയുന്നത്? അഫല കാംക്ഷിഭിർ യജ്ഞോ വിധിദിഷ്ടോയ ഇച്യതേ യഷ്ടാവ്യാമേവേതി മനഃ സമാധായാസ സാത്വികാഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം എന്താണ്? സാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധം, എന്റെ ഒരു കർത്തവ്യമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് അനുഷ്ഠിക്കുന്ന യജ്ഞം എന്താണ്? സാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ യജ്ഞത്തില് സാത്വികമായിട്ടുള്ള യജ്ഞം ഫലം ആഗ്രഹിക്കാതെ കർത്തവ്യബോധത്തോടെ ശ്രദ്ധയോടെ വേദവിധി പ്രകാരം ചെയ്യുന്ന യജ്ഞം സാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ സാത്വികമായിട്ടുള്ള യജ്ഞം എന്താന്ന് മനസ്സിലായി നമുക്ക്? ഫലം ആഗ്രഹിക്കാതെ നമ്മൾ എന്താണ്? സശ്രദ്ധം വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ ചെയ്യുന്നതാണ് സാത്വികമായിട്ടുള്ള യജ്ഞം. ഇപ്പൊ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകാണ്. അപ്പൊ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകുമ്പോ അമ്പലത്തിൽ ചെന്നിട്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കാണ്, ഭഗവാനെ എനിക്ക് നല്ല എന്താ പറയാ നല്ല ആരോഗ്യം തരണം, അതല്ലെങ്കിൽ എനിക്ക് കുറെ പൈസ ഉണ്ടാവണം, എനിക്ക് കുറെ സ്വത്ത് ഉണ്ടാവണം, എന്റെ മക്കൾക്ക് ഭയങ്കര സുഖം ഉണ്ടാവണം. അപ്പൊ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചെന്ന് രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കാണ്. അപ്പൊ ശരിക്കും അത് നമ്മൾ ഏത് യജ്ഞത്തിലാ വരാ? സാത്വികാണോ വരാ? നമ്മൾ ചെയ്യുന്നത് എന്ത് പ്രവൃത്തിയിലാ വരുന്നത്? നമ്മളുടെ ഏതായിരിക്കും വരുന്ന? സാത്വികത്തിൽ വരണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയിട്ട് നമ്മള് ഭഗവാനെ കൂടാതെ അതന്നെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ അടുത്ത് പോകുക. രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഭഗവാനെ മാല സമർപ്പിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കുക. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ച് നമുക്ക് പോരാം. നമ്മൾ എന്താണ്? നമ്മള് യാതൊരുവിധ അങ്ങോട്ട് പറയാണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോണത് നമ്മളെ പരാതികൾ പറയാൻ പോയി കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറി? രാജസികമായിട്ട് മാറി. ഫലമൊന്നും ആഗ്രഹിക്കാതെ നമ്മള് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വേദവിധി പ്രകാരം ഭഗവാനെ കണ്ട് നമ്മൾ വണങ്ങി, ഭഗവാനെ പ്രാർത്ഥിച്ച്, ഭഗവാനെ ആരാധിച്ച്, ഭഗവാനെ കീർത്തനങ്ങളൊക്കെ ആലപിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുക. ഭഗവാൻ നമുക്ക് സമർപ്പിക്കാം, പൂക്കൾ സമർപ്പിക്കാം, എന്തെങ്കിലും ഫലങ്ങൾ കൊണ്ടുപോകാം. അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് ഏത് തരത്തിലുള്ള യജ്ഞമായിട്ട് മാറാണ്? സാത്വികമായിട്ടുള്ള യജ്ഞമായിട്ട് മാറാണത്. ഇനി
രാജസികമായിട്ടുള്ളതാണെങ്കിലോ അഭിസന്ധായ തൂ ഫലം ദമ്പാർത്ഥാമപി ചൈവയത് ഇച്ഛതേ ഭരത ശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായി അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസികമാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിട്ട് നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മള് ഗർവ് കാട്ടാനായിട്ട് നമ്മൾ വലിയ ഒരാളാണെന്ന് കാണിക്കാനായിട്ട് അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞങ്ങൾ എന്താണ്? രാജസികമായിട്ടുള്ള യജ്ഞമാണെന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മള് യാഗങ്ങൾ യജ്ഞങ്ങൾ നടത്തുന്നതിന് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ സുഖങ്ങൾ നിലനിൽക്കാൻ തരാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നടത്തി കഴിഞ്ഞാൽ അതൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള യജ്ഞമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തതോ വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം ചെയ്യാതെ മന്ത്രോച്ചാരണം ചെയ്യാതെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം എന്താണ്? തമോ ഗുണത്തിലുള്ളതായിരിക്കും. അപ്പൊ തമോ ഗുണത്തിലുള്ള യജ്ഞങ്ങൾ ഏതാണ്? വേദവിധികളൊന്നും അനുസരിക്കാതെ പ്രസാദം വിതരണം ചെയ്യാണ്ട് മന്ത്രോച്ചാരണം ഇല്ലാതെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യുന്ന പിന്നെ വിശ്വാസം ഇല്ലാണ്ടും ചെയ്തു കഴിഞ്ഞാൽ അത് ഇത്തരത്തിലുള്ള യജ്ഞമായിട്ട് മാറി തമോ ഗുണപ്രകാരമുള്ള യജ്ഞമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ വേദവിധികളൊന്നും അനുസരിക്കുന്നില്ല, പ്രസാദം വിതരണം ചെയ്യുന്നില്ല. യജ്ഞത്തില് നമ്മൾ ചെയ്തിട്ടുള്ള പ്രസാദം ഉണ്ടാവും, ആ പ്രസാദം ഒരാൾക്കും വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം നടത്തുന്നില്ല. മാത്രല്ല പൂജാരി ഉണ്ടാവൂല്ലേ ഈ ഇതൊക്കെ ചെയ്യാനായിട്ട്, ആ പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കുന്നില്ലെങ്കിൽ അത്തരം യജ്ഞങ്ങൾ എന്താണ്? തമോ ഗുണത്തിലുള്ളതാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഇത് എന്താ ചെയ്യേണ്ടത്? പ്രസാദ വിതരണം നടത്തേണ്ടതും, പ്രസാദം എങ്ങനെ പറയണത്? പ്രസാദം ആരെങ്കിലും വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചെന്ന് ചോദിച്ചു മേടിക്കണം എന്ന് പറയാ. കാരണം ഭഗവാന്റെ കാരുണ്യമാണ് പ്രസാദം. നമുക്ക് പരിചയം ഉണ്ടായാലും ഇല്ലെങ്കിലും ഒന്നും വിരോധമില്ല. പ്രസാദം കൊടുക്കണമെങ്കിൽ നമ്മൾ ചെന്ന് കൈനീട്ടി ചോദിച്ചു മേടിക്കണം. കാരണം ഭഗവാന്റെ കാരുണ്യം നമുക്കും വേണം എന്ന് ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പ്രസാദത്തിന് സമീപിക്കേണ്ടത് എപ്പോഴും. കാരണം ഭഗവാന്റെ കാരുണ്യാണ്. അപ്പൊ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഓടിച്ചെന്ന് കൈനീട്ടി ചോദിച്ചു മേടിക്കണം പ്രസാദം എപ്പോഴും. കാരണം ഭഗവാന്റെ കാരുണ്യാണത്. അങ്ങനെ പ്രസാദം സ്വീകരിക്കുക. പിന്നെന്താണ്? പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതിരിക്കുക. നമ്മൾ ഈ പൂജ മുഴുവൻ ചെയ്തിട്ട് അതിന് ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അത് തമോ ഗുണത്തിലുള്ള യജ്ഞമാണ്. അപ്പൊ നമ്മൾ യജ്ഞത്തിന്റെ 3 കാറ്റഗറി പറഞ്ഞു. സാത്വികമായിട്ടുള്ള യജ്ഞങ്ങൾ എന്താണ്? ഫല ആഗ്രഹിക്കാതെ സശ്രദ്ധപൂർവം പിന്നെ വിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞങ്ങള്. പിന്നെ രാജസികമായിട്ടുള്ള യജ്ഞങ്ങളോ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി പിന്നെ ഗർവ് കാട്ടാനായിട്ട് അനുഷ്ഠിക്കുകയാണെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ള യജ്ഞമായി. പിന്നെ താമസികമായിട്ടുള്ള യജ്ഞാണെങ്കിലോ വേദവിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം ചെയ്യാതെ മന്ത്രോച്ചാരണം നടത്താതെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ പിന്നെ വിശ്വാസമില്ലാണ്ട്, നമുക്ക് വിശ്വാസം ഇല്ലാണ്ട് നമ്മളൊരാൾ പറഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അതും എന്താണ്? ഈ പറഞ്ഞ പോലെ തന്നെ തമോ ഗുണത്തിലുള്ള താമസികമായിട്ടുള്ള യജ്ഞമായിട്ട് മാറാണ്. അപ്പൊ നമുക്ക് ഭക്ഷണവും നമ്മൾ പറഞ്ഞു, യജ്ഞങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. തപസ്സിനെ നോക്കാം നമുക്ക്. ദേവതിച ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയുന്നു. അപ്പൊ തപസ്സിൽ തന്നെ 3 തരത്തിൽ തപസ്സുണ്ട്. യജ്ഞവും ഭക്ഷണത്തിനെ കുറിച്ചും നമ്മൾ യജ്ഞത്തെ കുറിച്ചും പറഞ്ഞു. ഇനി തപസ്സിനെ കുറിച്ച് പറയാണ്. തപസ് തന്നെ എത്ര തരമുണ്ട്? 3 തരമുണ്ട്. ഒന്ന് ശാരീരിക തപസ്, മാനസിക തപസ്, വാഗ്മയ തപസ്. 3 തരം തപസ്. ഒരു മിനിറ്റ്.
ഹരേ കൃഷ്ണ, സോറി. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. പിന്നെന്താണ്? ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയും. അപ്പൊ 3 തരം തപസ്. ഒന്ന് ശാരീരിക തപസ് ഉണ്ട്, പിന്നെ ഒരെണ്ണം ഏതാണ്? മാനസിക വാക്മയ തപസ്, 3 മാനസിക തപസ്. അപ്പൊ ശാരീരികമായ തപസ് ഉണ്ട്, വാക്മയ തപസ് ഉണ്ട്, മാനസിക തപസ് ഉണ്ട്. അപ്പൊ അതിൽ ഫസ്റ്റത്തെ പറയണത് ശാരീരിക തപസ്സാണ്. അപ്പൊ ശാരീരിക തപസ് എന്ന് പറയാൻ എന്താണ്? നമ്മള് ഭഗവാനെ, അതുപോലെ തന്നെ ബ്രാഹ്മണന്മാരെ, ആധ്യാത്മിക ആചാര്യന്മാരെ, മാതാപിതാക്കളെ, അങ്ങനെ ഉന്നതരായിട്ട് ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികളൊക്കെ ആദരിക്കുക. ആരാധിക്കല്ല, ആദരിക്കുക. ആരാധിക്കാൻ തന്നെ അല്ലെ? ആരാധിക്കുക, ദേഹശുദ്ധി വരുത്തുക, പിന്നെ ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ നമുക്ക് എന്തെന്ന് പറയാം? ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് ഈശ്വരന്മാരെ, ഗുരുക്കന്മാരെയൊക്കെ വന്ദിക്കുക, ഗുരുവിനെയും മാതാപിതാക്കളെയും പിന്നെ അതുപോലെ തന്നെ വേദജ്ഞാനം അറിയുന്നവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ആദരിക്കുക, ശീലിക്കുക. ആദരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ആദരിക്കുക. അതുപോലെ തന്നെ ശുചിത്വം, ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും നമ്മൾ എന്ത് ചെയ്യുക? ദേഹശുദ്ധി വരുത്തുന്നത്. ആന്തരികമായിട്ടുള്ള ശുദ്ധി വരുത്താം, ബാഹ്യമായിട്ടുള്ള ശുദ്ധി വരുത്താം. ലാളിത്യം, പെരുമാറ്റത്തിലും സംസാരത്തിലും ലാളിത്യം പുലർത്തുക. പിന്നെന്താണ്? ബ്രഹ്മചര്യം, വേദത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലല്ലാതെ നമ്മൾ യാതൊരു വിധത്തിലുള്ള പ്രവർത്തികളും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ എന്ത് പറയാം? ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് വാക്മയ തപസ്. എന്താ പറയാ? ഏകതരം വാക്യം, സത്യം, പ്രിയാഹിതം ചയത്, സ്വാധ്യായാഭ്യസനം ചൈവ വാക്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണമാണ് വാക്മയ തപസ്. അപ്പൊ വാക്മയ തപസ് എന്ന് വെച്ചാൽ എന്താണ്? സത്യം പറയണം എപ്പോഴും. പിന്നെന്താണ്? പ്രയോജനകരമായിരിക്കണം അത്. പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. പിന്നെ ഹിതകരവുമായ സംഭാഷണമായിരിക്കണം. മറ്റുള്ളവർക്ക് കേൾക്കുമ്പോ എന്താണ്? നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവരുത്. അങ്ങനെയുള്ള പതിവായിട്ട് പിന്നെ പതിവായുള്ള വേദമന്ത്രോച്ചാരണം, ഇതിനൊക്കെ നമുക്ക് എന്തെന്ന് പറയാൻ പറ്റും? വാക്മയ തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് മറ്റുള്ളവരുടെ മുന്നില് വ്യാകുലത ഉണ്ടാക്കുന്ന വിധത്തിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല. ഗുരു സംസാരിക്കുമ്പോൾ ശിഷ്യന്മാരെ ഉപദേശിക്കാനായിട്ട് സത്യം പറയാം. എന്നാൽ അത് ആചാര്യ തന്റെ ശിഷ്യന്മാരെ അവരുടെ മനസ്സില് വ്യാകുലപ്പെടുത്തുന്ന വാക്കുകൾ പറയാനായിട്ട് പാടില്ല. പിന്നെ അതുപോലെ തന്നെ വേണ്ടാത്ത രീതിയിലുള്ള സംഭാഷണങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ സത്യം പറയാ. സത്യം പറയണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ഡോക്ടറാണെന്ന് വിചാരിക്കൂ. ഒരു ഡോക്ടറാണ്, ആ ഡോക്ടർ നോക്കുന്ന ഒരു പേഷ്യന്റ്. ആ പേഷ്യന്റ് ഇപ്പൊ മരിച്ചു പോകും. അപ്പൊ ഡോക്ടർ അവിടെ സത്യം പറഞ്ഞാൽ എന്താണ്? അത് വാക്മയ തപസ്സാവില്ല. കാരണം ആ ഡോക്ടർ ആ സമയം അതെന്താ, നമ്മളൊരു സെന്റൻസ് കൂടി പറഞ്ഞില്ലേ? കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണം പ്രയോജനകരമായിരിക്കുന്നു. കാരണം ആ രോഗി ഇപ്പൊ മരിക്കുന്നു നമുക്ക് പറയുന്നത് കൊണ്ട്, ആ ഡോക്ടർ സത്യം പറയുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ആ രോഗിക്ക് പ്രയാസമാവാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ സത്യം എന്ത് ചെയ്യണം? അങ്ങനത്തെ സത്യം നമ്മൾ പറയാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്ത് പറയും? കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ വീട്ടിലേക്ക് പോകാം, യാതൊരു പ്രശ്നമില്ല, സുഖം മാറി നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയും അല്ലെ? അപ്പൊ അത് നമ്മൾ എന്താണ് പറയുന്നത്? അത് സത്യമാണ് ആ പറയുന്നത്. കാരണം ആ ഒരു വ്യക്തിക്ക് പ്രയാസം ഉണ്ടാക്കാതിരിക്കാനായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് എന്താണ്? വാക്മയ തപസ് എന്ന് പറയാം. അതേ സ്ഥാനത്ത് ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ട് തിരിച്ചിപ്പൊ നിങ്ങളിപ്പോ മരിക്കൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായി മാറി? അതിനെ വാക്മയ തപസ് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അത് എന്തിലേക്ക് പോകും? തമോ ഗുണത്തിലേക്ക് പോകും അല്ലെ? അത് കാരണം നമ്മളത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് താമസികമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ രീതിയിലുള്ള പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ സത്യമായിരിക്കണം, പ്രയോജനകരമായിരിക്കണം. അപ്പൊ നമ്മൾ ചെയ്യുന്ന സംസാരങ്ങൾ കേൾക്കുന്നവർക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാക്കുന്ന സംസാരങ്ങളായിരിക്കണം, അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും ഗുണം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കണം നമ്മൾ പറയേണ്ടത്. കേൾക്കുന്നവർക്ക് സുഖപ്രദമായിട്ട് തോന്നണം. അതിനൊക്കെ നമുക്ക് എന്തെന്ന് പറയാം? വാക്മയമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി മാനസിക തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മനഃപ്രസാദ സൗമ്യത്വം, മൗനമാത്മാവി നിഗ്രഹ, ഭാവസംശുദ്ധിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, ശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ പെടുന്നു. അപ്പൊ മാനസിക തപസ് എന്ന് പറഞ്ഞതൊക്കെയാണ് സംതൃപ്തി ഉണ്ടാവുക, സൗമ്യമായിട്ടുള്ളതിക്കുക, മൗനം പാലിക്കുക, ആത്മസംയമനം കൈവരിക്കുക, സ്വഭാവശുദ്ധി ഉണ്ടാകുക. ഇതൊക്കെ എന്തിലാ വരുന്നതാണ്? ഈ മാനസിക തപസ്സില് വരുന്നതാണ്. അപ്പൊ തപസ് 3 തരം തപസ് നമ്മൾ പറഞ്ഞു. ശാരീരിക തപസ്, വാക്മയ തപസ്, മാനസിക തപസ്. ശാരീരിക തപസ് എന്ന് പറഞ്ഞാൽ ഏതാണ്? മനസ്സിലായോ? ശാരീരിക തപസ് ഏതാണ്? ഹരേ കൃഷ്ണ. ശാരീരികമായ തപസ്
അപ്പൊ എല്ലാവരും ബ്രാഹ്മണൻ, അധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ ആരാധിക്കൽ, ദേഹശുദ്ധി, ദേഹശുദ്ധി, ലാളിത്യം, ലാളിത്യം, ബ്രഹ്മചര്യം, ബ്രഹ്മചാരി, അഹിംസ ഇതൊക്കെ എന്നിവ എന്താണ് ശാരീരിക ശാരീരികമായിട്ടുള്ള ശാരീരിക തപസ്. തപസ്. ഇനി അടുത്തത് വാഗ്മയ തപസ് എന്ന് പറയുമ്പോൾ എന്താണ്? സത്യം പറയാൻ, സത്യം അത് സത്യം പറയും. മറ്റുള്ളവർക്ക് കേൾക്കുന്നവർക്കും ദേഷ്യം പാടില്ല. പതിവായി അതെ. വേദമന്ത്ര ഉച്ചാരണം. അപ്പൊ സത്യം പറയണം, അത് മറ്റുള്ളവർക്ക് കേൾക്കുന്നവർക്ക് പ്രയോജനകരവുമായിരിക്കണം, അവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായിട്ടുള്ള സംഭാഷണമായിരിക്കണം, പിന്നെ പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണമാണ് വാഗ്മയ തപസ്. മാനസികമായ തപസ് എന്ന് പറയുമ്പോൾ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമന, സ്വഭാവശുദ്ധി, ഇതൊക്കെ മാനസികമായിട്ടുള്ള തപസ്സില് ഉൾപ്പെടുന്നതാണ്. അപ്പൊ തപസ്സിനെ 3 തരം പറഞ്ഞു. ഇനി സാത്വികമായിട്ടുള്ള തപസ് ഏതാണെന്ന് പറയണം. ഇനി അതെന്താണ്? ഇനി ശ്രദ്ധയാ പരയാ തപ്തം തപസ് ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സാത്വികമാണെന്ന് പറയാം. എന്താണ് സാത്വികമായിട്ടുള്ള തപസ് ഏതാന്ന് പറയണം. ഈ 3 തരത്തിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ തപസ്, വാഗ്മയം, മാനസികം, പിന്നെ ഏതാണ് ഫസ്റ്റ് പറഞ്ഞത്? ശാരീരികം, അല്ലെ? ഈ 3 തപസ്സുകളും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെയും ഭഗവാന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 തരം തപസ് നമ്മൾക്ക് ചെയ്യാം. അതെങ്ങനെ? ഭഗവാന് വേണ്ടിയിട്ട് മാത്രം ചെയ്യാം, നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടല്ലാതെ ഭഗവാന് വേണ്ടിയിട്ട് അനുഷ്ഠിച്ചു പോരാണെങ്കിൽ അതിനെ നമുക്ക് സാത്വികം എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തതോ സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസ്യമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. അപ്പൊ ഇനി എന്താണ്? ബഹുമതി നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരാധന കിട്ടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നതാണ് എന്ത്? രാജസികമായുള്ള തപസ് എന്ന് പറയാം. അതെങ്ങനെയുള്ളതായിരിക്കും? അത് ക്ഷണികവുമായിരിക്കും, അനിശ്ചിതവുമായിരിക്കും. അത് മറ്റുള്ളവരെ ബഹുമതി കിട്ടാനായിട്ട്, മറ്റുള്ളവർ തന്നെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ അവരുടെ ആദരവ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന രീതിയിലുള്ള തപസ്സുകൾ നമുക്ക് എന്ത് പറയാം? അങ്ങനെയൊക്കെ തപോവ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് ഇപ്പൊ നമുക്ക് കുറെ ആൾദൈവങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെ? അവര് എന്താ ചെയ്യാ? മറ്റുള്ളവരെ കൊണ്ട് കാല് കഴുകിക്കും, അങ്ങനെ ഓരോരോ പ്രവർത്തികളൊക്കെ ചെയ്യിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇതൊക്കെ എന്ത് വരുന്നത്? ഈ തപസ്സിന്റെ മറവില് എന്ത് ചെയ്യണത്? ഇതൊക്കെ ഈ പ്രവർത്തികൾ ചെയ്യാണ് ചെയ്യുന്നത്. ഇതേപോലത്തെ സേവകൾ പോലെ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ഇതൊക്കെ രാജസിക തപസ് എന്നാണ് പറയുന്നത്. ഇതിന്റെ ഫലങ്ങൾ എങ്ങനെയായിരിക്കും? ക്ഷണികങ്ങളായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ നിർത്തും. അപ്പൊ ഇതൊക്കെ രാജസികമായിട്ടുള്ള എന്തിലാ പറയണത്? തമസ്സുകളാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഏതൊക്കെയാണ്? ബഹുമതിയും ആരാധനയും നേടാൻ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് രാജസികമാണ്. അങ്ങനെയുള്ള തപസ്സുകൾ എങ്ങനെയായിരിക്കും? അത് ക്ഷണികവുമായിരിക്കും, അനിശ്ചിതവുമായിരിക്കും എന്നാണ് പറയുന്നത്. അടുത്തത് തമോ ഗുണ പ്രധാനത്തിലുള്ള തപസ്. മൂഢഗ്രാഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്തമാസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ മൂഢബുദ്ധി മൂലം കൊണ്ട് സ്വയം പീഡനം അനുഭവിക്കുക, അല്ലെങ്കിൽ അന്യരെ പരിക്കേൽപ്പിക്കുക, അങ്ങനെ അല്ലെങ്കിൽ അന്യരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന തപസ് എന്താണ്? തമോ ഗുണപ്രധാനത്തിലുള്ള തപസ്സാണെന്ന് പറയാം. അപ്പൊ നമ്മളെ മൂഢമായിട്ടുള്ള നമ്മളെ ബുദ്ധി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? സ്വയം പീഡനം അനുഭവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ തപസ് ചെയ്യുകയാണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും, അല്ലെ? അപ്പൊ അങ്ങനത്തെ തപസ് നമുക്കറിയാം. ഹിരണ്യകശിപു ആവശ്യപ്പെട്ടത് എന്താണ്? തനിക്ക് മരണം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള വരമാണ് നേടിയത്, അല്ലെ? മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് അത് തപസ് ചെയ്തതാണ്. ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാരൊക്കെ വരം നേടിയിട്ടുള്ളതാണ്. ദേവന്മാരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, അവരിൽ നിന്ന് ദേവലോകം പിടിച്ചെടുക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനത്തെ വ്രതങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ എന്താണ്? താമസികമായിട്ടുള്ള തപസ്സുകളാണെന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക്. അപ്പൊ 3 തരം തപസ്സുകൾ നമ്മൾ പറഞ്ഞു. സാത്വികമായിട്ടുള്ളതും, പിന്നെ രാജസികമായിട്ടുള്ളതും, താമസികമായിട്ടുള്ളതും. ഇപ്പൊ നമ്മളിപ്പോ എന്തൊക്കെ പഠിച്ചു? ഭക്ഷണത്തിനെ കുറിച്ച് പഠിച്ചു, യജ്ഞത്തെ കുറിച്ച് പഠിച്ചു, തപസ്സിനെ കുറിച്ച് പഠിച്ചു. ഇനി നമുക്ക് എന്താ ബാക്കിയുള്ളത്?
ഇനി നമുക്ക് ദാനത്തെ കുറിച്ച് നമ്മൾ പറയാണ്. ഇനി ദാനത്തെ കുറിച്ച് എന്താ പറയണത്? ദാതവ്യമിതി യഥാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പോ സാത്വികമായിട്ടുള്ള ദാനം എന്താണ്? കർത്തവ്യ എന്ന ബോധത്തോടെ ഇത് നമ്മുടെ കർത്തവ്യം മാത്രമാണെന്ന് ചിന്തിച്ചുകൊണ്ട് പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം ഏത് തരത്തിലുള്ളതാണ്? സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയാം. പുണ്യസ്ഥലങ്ങളിൽ വെച്ച്, അമ്പലങ്ങളിൽ വെച്ച്, പിന്നെ സൂര്യ ചന്ദ്രഗ്രഹണ മുഹൂർത്തങ്ങളില്, മാസാന്ത്യത്തില് ഒരു വിശിഷ്ട ബ്രാഹ്മണനെയോ വൈഷ്ണവനോ ദാനം കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ എന്താണ്? സാത്വികമായിട്ടുള്ള ദാനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ ദാനം കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് നോക്കണം? അത് ഉചിതമായിട്ടുള്ള സ്ഥലത്ത് വെച്ചാണോ, വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്കാണോ എന്ന് നോക്കണം. അപ്പൊ നമ്മളൊരു ഭയങ്കര പാവപ്പെട്ട ഒരാള്, അയാള് വന്നിട്ട് നമ്മളടുത്ത് ചോദിക്കാണ്, അയാളോട് നമ്മളടുത്ത് വന്നിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പൈസ ഇല്ല, പൈസ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പൈസ കൊടുത്തു. എനിക്ക് സംഭവിച്ചിട്ടുള്ളത് ഞാൻ പറയാം. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാനല്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? പൈസ കൊടുക്കും. അയാൾ ആ പൈസ കൊണ്ടുപോയിട്ട് കള്ളു കുടിക്കാനായിട്ട് ബാറിൽ അങ്ങനെ പോയിട്ട് ആ പൈസ കൊണ്ട് കള്ളു കുടിക്കാനാണ് ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദാനം എന്തായിട്ട് മാറാണത്? അത് താമസികമായിട്ടുള്ള ദാനമായിട്ട്. അതിന്റെ കർമ്മഫലം ആരനുഭവിക്കേണ്ടായി വരാണ്? നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരാണ്. കാരണം അയാളെ ആ തെറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കാനായിട്ടുള്ള ഒരു ഘടകം ആർക്ക് പങ്ക് വന്നതിൽ നമുക്ക് കൂടി വന്നു. ഇപ്പൊ ഒരാൾ നമ്മളടുത്ത് അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാം അവർക്ക്. പക്ഷെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? പൈസ കൊടുക്കാനായിട്ട് പാടില്ല. അപ്പൊ അവർക്ക് വേണ്ടത് എന്താ? ഭക്ഷണം ഇല്ലെങ്കിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കാം, വസ്ത്രം ഇല്ലെങ്കിൽ വസ്ത്രം മേടിച്ചു കൊടുക്കാം, എന്നാലും വിരോധമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്? പൈസ കൊടുക്കരുത്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ആ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് അയാൾക്ക് മാത്രമല്ല പ്രോബ്ലം ഉണ്ടാകുന്നത്, ആ കൊടുത്ത വ്യക്തിക്കും കൂടിയിട്ട്. ഇപ്പൊ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളും കൂടിയിട്ട് അതിന്റെ കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ദാനം കൊടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മള് മറ്റേ രാജാവിന്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നൃഗൻ എന്ന് പറഞ്ഞ രാജാവ് പല്ലിയായിട്ട് ജന്മമെടുത്തത്. കാരണം എന്തിനു വേണ്ടിയിട്ടാണ്? അത് ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ടില്ല, നമ്മളെ ഫലകാംക്ഷയോട് കൂടിയിട്ടാണ് ആ ദാനങ്ങൾ ചെയ്തത്. പക്ഷെ എന്താണ്? ഒരു ചെറിയൊരു തെറ്റ് വന്നപ്പോ അതിന്റെ ഫലം അദ്ദേഹം അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അതേപോലെ തന്നെയാണ് പറയുന്നത്. സാത്വികമായിട്ടുള്ള ദാനാണെങ്കിൽ ഇങ്ങനെ കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം എന്താണ്? സാത്വികമായിട്ടുള്ള ദാനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ക്ലിയർ അല്ല അത്? ഇപ്പൊ ഇതില് സാത്വികമായിട്ടുള്ള ദാനം കൊടുക്കാണ്. ഭഗവാൻ അവതരിച്ചപ്പോ ഭഗവാന്റെ അച്ഛൻ നന്ദ മഹാരാജാവ് മറ്റുള്ളവർക്ക് ദാനം കൊടുക്കണം. അതെന്താണ്? സാത്വികമായിട്ടുള്ളൊരു ദാനമാണ്. ഇനി അടുത്തത് രാജസികമായിട്ടുള്ളത് എന്ന് പറയുന്നത് യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ തീയതേ ച പരിക്ലിപ്തം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ എന്തെങ്കിലും ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം ആഗ്രഹിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണെന്ന് പറയാം. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, പിന്നെ പൂർണ്ണ സമ്മതമില്ലാതെ മറ്റുള്ളവർ നിർബന്ധിച്ചുകൊണ്ട് ചെയ്യാണ്. എന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, അയ്യോ എന്റെ ഇത്രയും പൈസ പോയി, എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടായി, എന്റെ ഇത്രയും ചെലവായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ദാനം ഏതാണ്? രാജസികമായിട്ടുള്ളതാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അത് രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യപ്പെടുന്ന ദാനം ഏതാണ്? രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി താമസികമായിട്ടുള്ളത് എന്താണ്? അദേശകാലയഥാന പാത്രേഭ്യശ്ച ഇധീയതേ അസത്കൃതം അവജ്ഞാതം തത്താമസാമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്ന ദാനവും എങ്ങനെയാണ്? താമസമാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അത് തന്നെ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത്, ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് അർഹതയില്ലാത്ത വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദാനം എന്താണ്? താമസികം. ആദരം കൂടാതെയും അവജ്ഞയോടെയും നൽകപ്പെടുന്നതും. ഇനി
ചിലപ്പോ ചില വ്യക്തികൾക്ക് നൽകേണ്ടതാണ് നമ്മൾ ദാനം, പക്ഷെ അവരെ നമ്മൾ ആദരിക്കാതെയും അവരുടെ അവജ്ഞ കാട്ടിക്കൊണ്ടാണ് ആ ദാനം ചെയ്യുന്നതെങ്കിൽ അതും താമസികത്തിൽ തന്നെ വരാണ്. ഇപ്പൊ നല്ലൊരു ബ്രാഹ്മണനാണ്, അദ്ദേഹത്തിന് നമ്മൾ ദാനം കൊടുക്കേണ്ടതാണെങ്കിൽ പക്ഷെ നമ്മൾ അദ്ദേഹത്തിനെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആദരിക്കാതെയാണ് നമ്മൾ ദാനം ചെയ്യുന്നതെങ്കിൽ അതും എന്ത് തരത്തിൽ വരാണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. മറ്റന്നാള് വൃന്ദാവനത്തിലോട്ട് പോകാണ്, അപ്പൊ അതിന്റെ കുറച്ച് കൺഫർമേഷൻ കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സോറി. അപ്പൊ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനം ആദരം കൂടാതെയും അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും എന്താണ്? താമസികമായിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ആദരിക്കപ്പെടേണ്ട വ്യക്തികൾ ഉണ്ടാവും, ബ്രാഹ്മണന്മാരോ അങ്ങനത്തെ ആദരിക്കപ്പെടേണ്ട വ്യക്തികൾക്ക് നമ്മൾ ആദരവ് കൊടുക്കാതെ അവജ്ഞയോടെയാണ് നമ്മൾ ദാനം കൊടുക്കുന്നതെങ്കിൽ അതും എന്താണ്? താമസികമാണ്. അതുപോലെ തന്നെ ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ഏത് തന്നെയാണ്? ഇതും താമസികമായിട്ടുള്ള ദാനം എന്ന് പറയാം. അപ്പൊ നമ്മൾ 3 ദാനത്തിനെ കുറിച്ച് പറഞ്ഞു, സാത്വികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും താമസികമായിട്ടുള്ളതും. അപ്പൊ നമ്മള് ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, ദാനത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു. മനസ്സിലായല്ലോ എല്ലാവർക്കും? ഇത്രയും ക്ലിയർ ആയില്ലേ? ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ? ഹരേ കൃഷ്ണ. ക്ലിയർ ആയി മാതാജി, ഹരേ കൃഷ്ണ. ക്ലിയർ ആയി. ഹരേ കൃഷ്ണ. അപ്പൊ രാജസിക ദാനം ഫലം ഉദ്ദേശിച്ച് പ്രത്യുപകാരം ആഗ്രഹിക്കാതെ പൂർണ്ണ സമ്മതത്തോടെ ചെയ്യുന്നതാണ് രാജസിക ദാനം. മനസ്സിലായല്ലോ? സാത്വിക ദാനം പുണ്യ സ്ഥലങ്ങളിൽ, അമ്പലങ്ങളിൽ പ്രത്യുപകാരം ചെയ്യാൻ കഴിവില്ലാത്തവന് സ്ഥലവും സമയവും നോക്കി ചെയ്യുന്നത്, ഇതാണ് സാത്വിക ദാനം. താമസിക ദാനം യോഗ്യതയില്ലാത്തവനും ഉചിതമില്ലാത്ത ദേശകാലങ്ങളിൽ ബഹുമാനമില്ലാതെയും അവജ്ഞയോടും ചെയ്യുന്ന ദാനം താമസികമാണ്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത് എന്താ പറയണത്? സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞ എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടുപോന്നു. അപ്പോ സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ തന്നെ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം, തത്, സത് എന്ന. ഇത് എന്തിനാണ്? വേദോച്ചാരണത്തിലും
അതുപോലെ തന്നെ യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടു പോന്നിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത് സത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നാമത്തിന് തുല്യം. അത് ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഓം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമത്തിന് തുല്യം. ഭഗവാൻ തന്നെയാണ്. തത്ത് എന്ന് പറഞ്ഞാലോ അത് അതീന്ദ്രിയമായിട്ടുള്ളതിനാണ് നമ്മൾ എന്ത് പറയണത്? തത്ത് എന്ന് പറയുന്നത്. സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശാശ്വതമായിട്ടുള്ളത്. ശാശ്വതമായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ഓം തത്സത്ത് എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി ചെയ്യുന്നതാകുന്നു എന്ന് പറയാം. നമുക്കെല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? ഓം തത്സത്ത് എന്ന് പറയാം. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന രീതിയിൽ ഇപ്പൊ നമ്മൾ ദാനം തന്നെ പറഞ്ഞു. നമ്മൾ വിചാരിക്കും നമ്മൾ അർഹതയായിട്ടുള്ള ഒരു വ്യക്തിക്കാണ് ദാനം ചെയ്യുന്നതെന്ന് ചിന്തിക്കും. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ അയാൾ വേറെ ഒരു രീതിയിലാണ് ആ പൈസ ഉപയോഗിക്കുന്നതെങ്കിൽ അതെന്താണ്? അർഹതയായുള്ള വ്യക്തിക്കാവില്ല. അപ്പൊ ആ ദാനം സാത്വികം എന്നുള്ള ദാനം ചിലപ്പോ നമ്മളുടെ താമസികമായിട്ടുള്ള ദാനമായിട്ട് മാറാം. പക്ഷെ നമ്മൾ അറിയാതെയായിരിക്കും ഇതൊക്കെ സംഭവിച്ചു പോകുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മളുടെ ഭാഗത്ത് എന്ത് വരാം? തെറ്റുകൾ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ആ തെറ്റുകളുടെ ഫലം ആരനുഭവിക്കേണ്ടതായിട്ട് വരും? അറിഞ്ഞും അറിയാതെയായാലും ചെയ്യുന്ന ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന ഈ വാക്കുകളിലെ ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് നമ്മൾ അർപ്പിച്ച് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ അതിന്റെ പാപപ്രതികരണ ഫലങ്ങൾ ആർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല? നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഈ നാമമായിട്ടുള്ള ഓം തത്സത്ത് എന്ന വാക്കുകള് പറഞ്ഞുകൊണ്ട് നമ്മൾ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. നമ്മൾ യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും എന്തൊരു പ്രവർത്തികൾ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാന്റെ നാമം ഓം തത്സത്ത് എന്ന് പരമപുരുഷന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലെ എന്ന് ഉരുവിട്ടുകൊണ്ട് നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താണ്? നമ്മൾക്ക് ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തി നമ്മൾ എന്ന് പറയണം ഓം തത്സത്ത് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ ഫലം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വൈദിക ഗ്രന്ഥങ്ങൾ അനുസരിച്ച് യജ്ഞവും ദാനവും തപസ്സുകൾ അനുഷ്ഠിക്കുന്ന എല്ലാവരും അതീന്ദ്രിയവാദികൾ എന്താ ചെയ്യാ? ഭഗവാനെ പ്രാപിക്കുന്നതിനായിട്ട് എപ്പോഴും എന്ത് ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്? ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാതും പറയുന്നത്. എല്ലാ വാക്കുകളും ഉച്ചരിക്കുന്നതാണ് ഓം എന്നുകൂടി ചേർത്തിട്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. തദിന്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ചത് കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ എന്ത് ചെയ്യാൻ? പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. അപ്പൊ ഫലം ആഗ്രഹിക്കാൻ പാടില്ല, പക്ഷെ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ യജ്ഞവും ദാനവും തപസ്സുകളൊക്കെ ചെയ്യാനായിട്ട്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഈ പ്രവൃത്തിന്റെ ഒക്കെ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് എല്ലാത്തിന്റെയും ഉദ്ദേശം എന്ന് നമുക്ക് മനസ്സിലാക്കി തരാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ആധ്യാത്മികമായിട്ട് ഉന്നതി ആഗ്രഹിക്കുന്നവര്, ആധ്യാത്മിക ലോകത്തിലേക്ക് പോകണം എന്നുള്ളവര് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? ഇത് ചെയ്യാനായിട്ട്. ചെയ്യുന്ന ദാനവും തപസ്സും യജ്ഞവും എന്തായിക്കോട്ടെ നമ്മൾ അത് ചെയ്യണമെങ്കിൽ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മളത് ചെയ്യാനായിട്ടെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ച് മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്യണത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പ്രവർത്തികളെല്ലാം നമ്മൾ ചെയ്യണത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇത്തരം പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മള് അതിന്റെ ആ ഒരു ഫലം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തത്സത് ഓം തത്സത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മളത് ചെയ്യേണ്ടത്. മെയിൻ ആയിട്ട് എപ്പോഴൊക്കെ ചെയ്യേണ്ടത് പറയുന്നുണ്ട്. ദീക്ഷാ സമയത്ത് ദീക്ഷ സ്വീകരിക്കുമ്പോൾ പ്രത്യേകത എന്താണ്? നമ്മുടെ ഒരു 2ാം ജന്മമാണ് ദീക്ഷ എന്ന് പറയുന്നത്. നമ്മളുടെ 2ാം ജന്മമാണ്. ദീക്ഷ
കേട്ടിട്ടുണ്ടോ എല്ലാവരും? ദീക്ഷ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ എല്ലാവരും? അറിയാവോ? ദീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് പറയുകയാണെങ്കിൽ നമ്മൾ ഇസ്കോണില് കുറെ മാതാജിമാര് പ്രഭുക്കന്മാര് ഇവരൊക്കെ ഉണ്ട്. അപ്പൊ ദീക്ഷ സ്വീകരിക്കുന്നു പറയും. അതായത് സാധാരണ നമ്മള് ജന്മം എടുത്ത് നമുക്ക് അച്ഛനും അമ്മയും ഒരു പേര് നൽകും. അതിനുശേഷം നമ്മൾ വളർന്നു, നമ്മൾ പഠിച്ചു, നമ്മൾ ഇതൊക്കെ കഴിഞ്ഞു. ഈ ആധ്യാത്മികതയിൽ നമ്മൾ വരുമ്പോ നമ്മൾ എന്താണ് കുറച്ച് 4 യമ നിയമങ്ങൾ, റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് പാലിക്കേണ്ടതായിട്ടുണ്ട്. 16 മാല ജപിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കൊരു ഗുരുവിനെ സ്വീകരിക്കണമെന്ന് തോന്നുമ്പോ അപ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ദീക്ഷ വരുന്നത്. ദീക്ഷ എടുക്കുന്നതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാല് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാനായിട്ട്. നമ്മൾ ഫസ്റ്റ് പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് ഭഗവത്ഗീത യഥാരൂപം എങ്ങനെയാണ്? ഗുരുപരമ്പരയിൽപ്പെട്ട ആചാര്യന്മാരിലൂടെ നമുക്ക് എന്ത് പഠിക്കാൻ പാടുള്ളൂ എന്ന്? ഭഗവത്ഗീത യഥാരൂപം മനസ്സിലാക്കാനായിട്ട് പാടുള്ളൂ എന്ന്. കാരണം നമ്മൾ ഈ പറഞ്ഞ നമ്മളുടെ അറിയാം 32ാമത്തെ ആചാര്യനായിട്ടുള്ള ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറിന് തൊട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് ടോപ്പ് മോസ്റ്റിൽ വന്ന് നിൽക്കുന്നത് ആരാണ്? ഭഗവാനിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോ ഈ ഭഗവാനായിട്ട് കണക്ട് ആയിട്ടുള്ള ഈ ആചാര്യന്മാരിലൂടെയാണ് നമുക്ക് എന്ത് മനസ്സിലാക്കേണ്ടത്? ഭഗവത്ഗീത നമുക്ക് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നോക്കി വരുമ്പോ ഈ ദീക്ഷ എടുക്കാന്ന് പറഞ്ഞാൽ, ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനാണ് ഇപ്പോഴത്തെ ഗുരു മഹാരാജ് ജയപതാക സ്വാമി മഹാരാജ്. അദ്ദേഹത്തിൽ നിന്നാണ് ഇപ്പൊ നമ്മൾ ദീക്ഷ സ്വീകരിക്കുന്നത്. അപ്പൊ നമുക്ക് ആരായിട്ട് ഇപ്പൊ ഞാൻ ദീക്ഷ സ്വീകരിച്ചു, ജയപതാക സ്വാമി മഹാരാജിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചാൽ ഞാൻ ഇങ്ങനെ എന്റെ കണക്ഷൻ എന്തായി മാറി? ഞാൻ ഇപ്പൊ കൈ പിടിക്കുകയാണ്. അപ്പൊ എന്റെ കൈ ആ ഗുരു പിടിച്ചു, അവരെ കൈ അടുത്ത ഗുരു പിടിച്ചു, അങ്ങനെ പിടിച്ചു പോകുമ്പോൾ മുകളിൽ നമ്മൾ ആരെ കാണുന്നത്? ഭഗവാനെയാണ് കാണുന്നത്. അപ്പോ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരായിട്ട് കണക്ഷൻ ആവാണ്? ഭഗവാനായിട്ട് കണക്ഷൻ ആവണം. എപ്പോഴാണ് നമ്മൾ ദീക്ഷ സ്വീകരിക്കുന്നത് അപ്പൊ മുതലാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം തുടങ്ങുന്നത്. അപ്പോ നമ്മള് ഭഗവാന്റെ മക്കളാണ്, നമ്മൾ ഇതൊക്കെ പറയുന്നുണ്ട്, നമ്മൾ ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ ഭഗവാനായിട്ട് കണക്ഷൻ ആവുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് വരുന്നുള്ളൂ? ആ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുന്നുള്ളൂ. കാരണം ഭഗവാൻ നമ്മളെ കണക്ട് ചെയ്തതാണ്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാൻ പറയുന്ന രീതിയിൽ, അതായത് നമ്മൾ ഭഗവാൻ പറയുന്ന ദീക്ഷ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ദീക്ഷ സ്വീകരിക്കാന്ന് പറഞ്ഞാല് നമ്മള് ഹരിനാമ ദീക്ഷ എന്നാ പറയുക ഇതിന്. ഹരിനാമം നമ്മൾ കലിയുഗത്തിൽ നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ നമ്മൾ എന്താ പറഞ്ഞത്? യജ്ഞം നാമജപാണെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ആ നാമജപം നമ്മളൊരു ദീക്ഷ സ്വീകരിക്കുക. നമ്മളൊരു ഗുരുവിൽ നിന്ന് ആ മന്ത്രം നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോ നാമം ജപിക്കുമ്പോ എന്താണ്? നമ്മൾ സ്വന്തമായിട്ട് ഒരു മാല നമ്മൾ മേടിച്ചു, നമ്മൾ ആ മാലയിൽ നാമം ജപിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? പക്ഷെ നമ്മൾ ഹരിനാമ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാല് ഗുരു നമുക്ക് മന്ത്രം ചൊല്ലിത്തരാണ്. ഒരു മാല ഗുരു തന്നെ മന്ത്രം ചൊല്ലിയൊരു മാല ഗുരു നമുക്ക് തരാണ്. ആ ഗുരു ആ മാല തരുമ്പോ ഗുരു ഒരു വരി വരിക്കും. അതായത് നമ്മളുടെ എല്ലാ ചെയ്ത കർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും ഗുരു ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഗുരു ഏറ്റെടുക്കണം. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ ഗുരു എന്ത് ചെയ്യുന്ന പറഞ്ഞേ? ഗുരു ഏറ്റെടുക്കണം. അതായത് ഗുരു നമ്മളെ ഭഗവാനിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ എല്ലാ നമ്മൾ പറഞ്ഞു ഭഗവാനായിട്ട് കണക്ട് ആവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? പരിശുദ്ധരായാൽ മാത്രമേ നമുക്ക് ഭഗവാനായിട്ട് കണക്ട് ആവാൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ നമ്മള് പരിശുദ്ധരല്ല, പക്ഷെ ഗുരു ഒരു വാക്ക് തരുന്ന എന്താണ്? നമ്മളെ പരിശുദ്ധരാക്കിയിട്ട് നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാന്നുള്ളൊരു വാക്കിലാണ് ഗുരു നമ്മളെ ഏറ്റെടുക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട നിബന്ധനകളുണ്ട്. നമ്മൾ 16 മാല ജപിച്ചിരിക്കണം, നാമം ജപിച്ചിരിക്കണം, ഉള്ളി വെളുത്തുള്ളി ചായ കാപ്പി നോൺ വെജ് ഇതൊന്നും കഴിക്കാൻ പാടില്ല, 4 യമനിയമങ്ങൾ പാലിച്ചിരിക്കണം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരിക്കണം. ഒരു മിനിറ്റ്.
ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ദീക്ഷയുടെ കാര്യമില്ല. അപ്പൊ ഞാൻ ഇതൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരട്ടെ മാതാജി ഒന്നും കൂടി ദീക്ഷനെ പറ്റിയിട്ട്. ഇതൊന്ന് തീർക്കാം. അപ്പൊ ഓം തത്സത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ. അപ്പൊ നമുക്ക് എന്തുണ്ട് വരുന്നില്ല, അതിന്റെ ഫലങ്ങൾ നമുക്ക് ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു നമ്മള്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തത്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥാന ച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മൾ എന്ത് ചെയ്താലും, ദാനം ചെയ്താലും യജ്ഞം ചെയ്താലും തപസ് ചെയ്താലും അതൊക്കെ എന്താണ്, അസത്ത് എന്നാണ് പറയുന്നത്. അത്തരം കർമ്മങ്ങള് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നിഷ്പ്രയോജനങ്ങളാണെന്ന് പറയാണ്. അപ്പൊ നമ്മൾ ഇതിന് മുന്നൊരു കാര്യം കൂടി വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഓം തത്സത്ത് എന്ന് പറയുന്നത് എപ്പോഴൊക്കെയാണ് ഉച്ചരിക്കേണ്ടത്? ഒന്ന് ദീക്ഷ സ്വീകരിക്കുമ്പോ, പൂണൂല് ധരിക്കുമ്പോ, പിന്നെ അതുപോലെ തന്നെ പരമപുരുഷനെ ലക്ഷ്യമാക്കിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഓം തത്സത്ത് എന്ന് ഉരുവിട്ട് വേണം നമ്മൾ അനുഷ്ഠിക്കാനായിട്ട്. പിന്നെ ഇപ്പൊ ഇതിൽ പറയുന്നു, ഭഗവാന്റെ വിശ്വാസം ഇല്ലാണ്ട് നമ്മൾ യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും തപസ് ചെയ്താലും അതെന്താണ്, അസത്ത് എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ടായിരിക്കണം എല്ലാ പ്രവർത്തികളും ചെയ്യേണ്ടത്. ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും അതൊക്കെ അസത്തുക്കളാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃതി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ വായിക്കാം നമുക്ക് ആദ്യം. അത് ഞാൻ പറഞ്ഞുതരാം ദീക്ഷന്. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ശാസ്ത്രവിധികളെ പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണെന്നല്ലേ? അതെ, ഭാവനയ്ക്ക് അനുസരിച്ച് തന്നിഷ്ടത്തിന് ആരാധന ചെയ്തു കഴിഞ്ഞാൽ അവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നാണ് ആര് ചോദിച്ചത്? ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിച്ചത്. ശ്രദ്ധ എന്നാൽ എന്താ അർത്ഥാക്കണത്? വിശ്വാസം. ശ്ലോകം 4 എന്താ പറഞ്ഞത് ഭഗവാൻ? ശ്ലോകം 4 ഇതിനെ കുറിച്ച് പറഞ്ഞത്, സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാക്ഷസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. ഒരേ ഗുണത്തിലുള്ളവരുടെ, ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ പറഞ്ഞ ഏതൊക്കെയാണ്? സാത്വികത്തിലുള്ളവർ എന്ത് ഭക്ഷണം കഴിക്കുന്നത്? ദീർഘായുസ്സും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ആരോഗ്യത്തെ സംതൃപ്തിയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും സാത്വികര് കഴിക്കും. പിന്നെ രാജസികരായിട്ടുള്ളവരോ? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട് എന്നിവ, വരൾച്ച എന്നിവയായ രാജസരാണ്. രാജസിക. താമസികമായിട്ടുള്ളത് 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്യുന്നതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായത്. ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഭക്ഷിക്കുന്നത്. പിന്നെ യജ്ഞങ്ങൾ എങ്ങനെയാ പറയണ? 3 പേരുടെയും ഫലം ഇച്ഛിക്കാതെ ചെയ്യുന്നതാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തെ സ്വാത്വികർ എന്ന് പറയുന്നു. ഓക്കെ. രാജസികമാണെങ്കിലോ? ഏതെങ്കിലും പ്രയോജനത്തിനോ ഗന്ധർവം കൂടാതെ അനുഷ്ഠിക്കുന്നതിന് രാജസം എന്ന് പറയുന്നു. വിധി അനുസരിക്കാതെ മന്ത്രോച്ചാരണമില്ലാതെ പ്രസാദ വിതരണമില്ലാതെ പൂജാരിക്ക് ദാനം ചെയ്യാതെ ചെയ്യുന്നത് തമോ ഗുണം. ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമാണ്. ദാനത്തെ കുറിച്ച് എങ്ങനെയാ പറഞ്ഞത്? കർത്തവ്യം എന്ന ബോധത്തോടെയും ഫലയിച്ച കൂടാതെയും ബോധത്തോടെ പ്രതിഭ കൂടാതെ ഉചിതമായ സ്ഥലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് സാത്വികമായിട്ടുള്ള ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ സമ്മതമില്ലാതെയോ നൽകുന്ന ദാനം താമസികമായിട്ടുള്ള ഉചിതമല്ലാത്ത കാലത്തും സ്ഥലത്തും താമസം. തപസ്സുകൾ എങ്ങനെയാ വരുന്നത്? തപസ്
പരമപുരുഷൻ ബ്രാഹ്മണൻ ബ്രാഹ്മണൻ അധ്യാത്മാചാരം അധ്യാത്മ മാതാപിതാക്കൾ ആചാര്യൻ തുടങ്ങിയ ഉന്നതർ ആരാധിക ഔഷധ രാജ്യം ബ്രഹ്മചര്യ അഹിംസ ആരാധിക്കൽ എന്നിവയെ ശാരീരികമായ ദേശുദ്ധി തപസ് എന്ന് പറയുന്നു. ലാളിത്യം ബ്രഹ്മചര്യം ഇതിനു വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് മാനസികമായ തപസ് എന്ന് പറയുന്നു. എല്ലാതും നമ്മൾ അതിന് ഗുണം ആഗ്രഹിക്കാതെ ഫലം ആഗ്രഹിക്കാതെ തപസ്സുകൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അത് സാത്വികമായിട്ടുള്ളതാണ്. രാജസികമായിട്ടുള്ള തപസ് എങ്ങനത്തെയാണ്? ബഹുമതിക്ക് വേണ്ടി ആരാധനയ്ക്ക് വേണ്ടി ബഹുമതി അഹങ്കാരം കൊണ്ട് ആരാധന ചെയ്യുന്നത് ക്ഷണികമായ അനുഷ്ഠാനം. ക്ഷണികവും അനിശ്ചിതവുമാണത്. താമസികാണെങ്കിലോ? മൂഢബുദ്ധി മൂലം മൂഢബുദ്ധി കൊണ്ടും അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യുന്നത് തമോ ഗുണപ്രധാനമാണ്. തപസ്സാന്ന് പറയാം. ഇനി 3 വിധ തപസ്സുകൾ ഏതൊക്കെയായിരുന്നു? ശാരീരിക തപസ്, മാനസതപസ്, വാക്തപസ്. വാക്മയമായ തപസ്. ശാരീരിക തപസ് ഏതാണ്? ബ്രാഹ്മണൻ അധ്യാത്മിക ആചാര്യ മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ ആരാധിക്കൽ ദേഹശുദ്ധി ലാളിത്യം ബ്രഹ്മചര്യം അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയും. സത്യവും പ്രയോജനകരവുമാണ് ആകുന്നത് ദേഷ്യം പാടില്ല, പതിവായില്ല, വേദമന്ത്രോച്ചാരണയോട് ചെയ്യുന്ന വാഗ്മയ തപസ്. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വാഭാവിക ശുദ്ധി എന്നിവ മാനസികമായ തപസ്. ഓം തത്സത്ത് എന്നത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? ഓം തത് സത് ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. ബ്രഹ്മത്തിൽ 3 വിധത്തിൽ ഉപദേശങ്ങളുണ്ട്. 3 ശബ്ദങ്ങൾ. വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ട് ചെയ്യുന്നതാണ്. ശ്ലോകം 28 എന്താ പറഞ്ഞത്? ഇതൊക്കെ നമ്മൾ പരമപുരുഷനെ പൂർണ്ണ വിശ്വാസം വിശ്വാസം ദാനവും